Hi friends, welcome to homemade cooking and crafts. Beef and cabbage undengile pettan than undakan pattuna recipe anadu. Video ishtamayengil subscribe cheya, share cheya, like cheya. Avashyamaya sadhanangalu oru cabbage-ine pagudi adoru medium piece aayittu cut cheythu edukkanam. Valare cherudayittu ariyanda. Adhe pole oru savala neelathil ariyanam. Rendu pachamulagum cherudayittu arinjedukka. ഒരു നാല് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് തണ്ട് കറിവേപ്പിലയും പിന്നെ അതേപോലെ ഇത് ഞാൻ ബീഫ് ഫ്രൈയുടെ കുറച്ച് ഇതാണ് കറിയുടെ ആണെങ്കിൽ അതൊന്ന് ആ ചാറൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് കഴുകിയെടുത്തിട്ട് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. ആദ്യം തന്നെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് സ്റ്റൗ ഓൺ ചെയ്യുക. എന്നിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിടുക. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് രണ്ട് ഉണക്കമുളകും ഒന്ന് കീറിയിടുക. അതൊന്ന് ചെറുതായിട്ട് മുരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇടുക. അതൊന്ന് ഒരു മിനിറ്റ് ഒന്ന് എണ്ണയിൽ മുരിയിച്ചെടുക്കുക. ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് സവാളയും പച്ചമുളകും അരിഞ്ഞിടുക. കുറച്ച് ഉപ്പിട്ടിട്ട് സവാള ഒന്ന് വാട്ടിയെടുക്കുക. തീ എപ്പോഴും ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. അങ്ങനെ ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക, അര ടീസ്പൂൺ ഗരം മസാലയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇടുക. എന്നിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. അതിൻ്റെ ചെറിയ പച്ചമണമൊക്കെ പോകണ വരെ ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ച ബീഫ് ഇടുക. എന്നിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് മസാലയൊക്കെ ബീഫിൽ ഒന്ന് പിടിക്കാൻ വേണ്ടി നൽകി കൊടുക്കുക. കുറച്ച് നെയ്യും എല്ലൊക്കെ ഉള്ള ബീഫാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് ഒന്ന് മസാലയൊക്കെ പിടിച്ചു വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച ക്യാബേജ് ഇടുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് എല്ലാം നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കുക. എല്ലാം നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം രണ്ട് മിനിറ്റ് മൂടിയേക്കാം. തുറന്നിട്ടൊന്ന് വിളക്കിയിട്ട് തുറന്ന് വെച്ച് രണ്ട് മിനിറ്റും കൂടി വെക്കുക. അത്ര നേരം മാത്രമേ ഈ കുക്ക് ചെയ്തെടുത്താൽ മതി. ക്യാബേജിനെ ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണം. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചവെളിച്ചെണ്ണ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെക്കുക. അപ്പോൾ നമ്മുടെ ക്യാബേജ് ബീഫ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കൂ. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
Bye-bye.